ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ സേമിയ പായസം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. വറുത്ത സേമിയ ഞാൻ വാങ്ങിയിട്ടില്ല. വലിയ ടേസ്റ്റ് എനിക്കങ്ങനെയാണ് തോന്നുന്നത്, ടേസ്റ്റ് കുറവാണ്. പായസത്തിൻ്റെ ഒരു മിക്സിങ്ങിലും ഫിനിഷിങ്ങിലെല്ലാം ഒരു കുറവായിട്ട് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയാകുമ്പോൾ മുമ്പ് മുതലേ നമുക്ക് ഇങ്ങനെയല്ലേ വാങ്ങാൻ കിട്ടിയിരുന്നു. പിന്നെ പായസം മിക്സായി വറുത്തത് വരാൻ തുടങ്ങി. ഒരിക്കലും ഞാനങ്ങനെ വാങ്ങി നോക്കി, ടേസ്റ്റ് ഉണ്ടായില്ല. അതുപോലെ തന്നെ അതിൻ്റേതായ കൊഴുപ്പും പായസത്തിൻ്റെ ഒരു രസം വന്നില്ല. അതിന് ശേഷം പിന്നെ ഞാനിങ്ങനെ തന്നെയാണ് വാങ്ങി. ഞാനിന്ന് അതുപോലെ തന്നെ വാങ്ങി. കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് തന്നെ ധാരാളം ഉണ്ടാവും കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു 10, 15, 20 ഗ്ലാസ്സോളം ഉണ്ടാവും. വറുത്തെടുക്കാം. ഇത്രയും സാധനങ്ങളാണ് ചേർക്കുന്നത്. ഞാൻ 3 ഈത്തപ്പഴം ചെറുതായി അരിഞ്ഞത്, കുറച്ച് അണ്ടി, മുന്തിരി, ഏലക്കപ്പൊടി, പിന്നെ പഞ്ചസാരയും പാലൊക്കെ ചേർക്കുന്നുണ്ട്. അതൊക്കെ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. നല്ലവണ്ണം കളറൊക്കെ മാറി വന്ന് പാകത്തിനായി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എനിക്കൊരു 2 പ്രാവശ്യം കൂടി ഉണ്ടാക്കുന്നത് ബാക്കിയുണ്ട് കേട്ടോ. തന്നെ കേട്ടോ, ഞാൻ സേമിയ മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ തന്നെയാണ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിക്കാം. ഓരോരുത്തർ ഓരോരോ മോഡലിലായിരിക്കും വെക്കുക. ഞാൻ മുമ്പ് കുറേ വർഷങ്ങളായിട്ട് സേമിയ വെക്കുന്നതാണ് പായസം. പക്ഷെ ചില ടൈമിന് ഞാൻ അണ്ടിയും മുന്തിരിയൊക്കെ ലാസ്റ്റ് വറുത്തിടും, അങ്ങനെ വെക്കാറുണ്ട്. ഈത്തപ്പഴം ഇതിലേക്ക് എണ്ണയിലിടണമെന്നില്ല, നെയ്യിലിടണ്ട. ഇതിങ്ങനെ പാൽ ഏകദേശം ഒരു പകുതിയോളം പാൽ ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലിൽ കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് വറുത്ത് ചൂടാക്കി വെച്ച സേമിയ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പാലിൻ്റെ വെള്ളം, തിളച്ച വെള്ളവും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്കപ്പൊടി ഇടുന്നു. ലാസ്റ്റ് നമുക്ക് വെള്ളം ചേർക്കാത്ത പാല് ഒഴിക്കണം കേട്ടോ. ലാസ്റ്റ് ഇറക്കുമ്പോൾ ഇപ്പോൾ ഏലക്കപ്പൊടിയും പാലും വെള്ളവും നെയ്യും അണ്ടിയും മുന്തിരിയും ഈത്തപ്പഴവും എല്ലാം കൂടിയ ഒരു മിക്സാണ് ഇളക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി പഞ്ചസാര ഓരോരുത്തർ മധുരത്തിനനുസരിച്ച് കൂടുതൽ നല്ലോണം ഇട്ടിട്ടുണ്ട്. എനിക്ക് നല്ല മധുരം വേണം. കുടിക്കുന്നുണ്ട് നല്ലോണം മധുരത്തിലാണ് ഞാൻ പായസം ഉണ്ടാക്കൽ. ഏത് പായസമായാലും മധുരമില്ല, അതിൻ്റെ എല്ലാ ടേസ്റ്റും പോയി. ഉപ്പ് ലാസ്റ്റാണ് ഇതിലിടുന്നത്. പാലും വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാലും വെള്ളം എന്ന് പറഞ്ഞാൽ പകുതിൻ്റെ അടുത്ത വെള്ളം ചേർത്തിട്ടുള്ളൂ, കൂടുതലും പാൽ തന്നെയാണ്. ഇപ്പം നമുക്കിതിലേക്ക് ഈ സേമിയത്തിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കാം. നല്ല കളറ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പേക്കിന് നല്ല പൈസയാണ്. പീസ് വറുത്തിട്ട് പേക്കാക്കിയതാണെങ്കിലും ചെറിയ പേക്കിന് തന്നെ പിന്നെ വറുക്കാത്ത പേക്കിനെക്കാട്ടും വില കൂടുതൽ. 40 രൂപയായിട്ടുണ്ട് ചെറിയ പേക്കിനാണ്. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടുള്ളൂ, എനിക്ക് വാങ്ങേണ്ടിയിട്ട് ചോദിച്ചതല്ല, വില അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഒരാൾ ചോദിച്ച് നിങ്ങൾ ഏതാ വാങ്ങുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് വറുക്കാത്തത് മതി, വറുത്തത് പരീക്ഷിച്ചതാണ് മുമ്പൊരിക്കൽ. ഒരാൾ പറഞ്ഞ് ശരിയാ, വറുത്തതിനൊരു മിക്സിങ്, ഇത് നമ്മൾ വാങ്ങിയാലൊരു മിക്സിങ് കുറവായിരിക്കും, ഒരു മുഴുപ്പൊക്കെ കുറവായിരിക്കും, നമ്മൾ തന്നെ വറുക്കൽ തന്നെയാണ് നല്ലത്, നന്നാവും അങ്ങനെയാണ്. ഇപ്പോൾ പാല് ലാസ്റ്റ് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കും. ഏകദേശം 500 മില്ലി പാലിൽ 400ൻ്റെ മേലെയോളം ചേർക്കുന്നുണ്ട് ഞാനിതിൽ മൊത്തം.
നല്ല മധുരം ഉണ്ടാവും കേട്ടോ എൻ്റെ പായസത്തിന്. അപ്പം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് കുറച്ചുകൂടി പാലൊഴിച്ചു. ഈത്തപ്പഴം ആദ്യമായിട്ട് ചേർത്തതാണ് കേട്ടോ. അതിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാൽ സാധാരണ ഉണ്ടാക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ട്. ഈത്തപ്പഴത്തിൻ്റെ പീസ് ചേർത്ത് വെക്കുമ്പോൾ സൂപ്പറാക്കി. എന്തായാലും ലാസ്റ്റ് ഞാൻ കുറച്ചുകൂടി പാലൊഴിച്ച് അത് കാണിക്കാനെന്ന് വെച്ചാൽ ഞാൻ തന്നെ ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നതല്ലേ. പാല് പേക്കെടുത്ത് ഒഴിക്കുവാൻ വീഡിയോ പോസാക്കിയിട്ട് ഒഴിച്ചതാണ്. പാൽ ഒഴിച്ച് ലാസ്റ്റ് 2-3 തുള്ളി നെയ്യും അങ്ങ് ഒഴിച്ചു കൊടുത്തു. അതേ പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ ലാസ്റ്റ് 2-3 തുള്ളി നെയ്യ് ഒഴിച്ചു കൊടുക്കും. അതൊഴിച്ചു കൊടുത്ത് ഇനി ഓഫാക്കട്ടെ. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണേ. സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും വേണ്ടി എൻ്റെ പ്രത്യേക പ്രാർത്ഥന ഉണ്ട്. സപ്പോർട്ട് ഉണ്ടാവും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.